ഇനി അടുത്തായി ഞാൻ പറയാൻ പോകുന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയെപ്പറ്റി വിശദമായിട്ടാണ്. ഒരു സ്ഥലത്ത് ഒരു മരണം സംഭവിച്ചു എന്ന് പോലീസ് അറിയുകയോ അല്ലെങ്കിൽ പോലീസിനെ ആരെങ്കിലും അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് ചെല്ലുകയും മരിച്ച ആളിൻ്റെ ബന്ധുക്കളായിട്ട് സംസാരിക്കുകയും സ്ഥലത്തെ പ്രധാനപ്പെട്ട രണ്ട് പ്രമുഖന്മാരായ വ്യക്തികളുമായി സംസാരിക്കുകയും മരണകാരണത്തിൽ സംശയം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അവർ ഒരു തീരുമാനത്തിലെത്തുന്നു. മരണകാരണത്തിൽ സംശയം ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ അധികാര പരിധിയിലുള്ള മജിസ്ട്രേറ്റിനെ അറിയിക്കുകയും CRPC 174 അനുസരിച്ച് പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് വേണ്ട ഏർപ്പാടുകൾ ചെയ്യുന്നതായിരിക്കും. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് വേണ്ടി മൃതദേഹം തല മുതൽ പാദം വരെ പരിശോധിക്കുകയും ശരീരത്തിലുള്ള ഓരോ അടയാളങ്ങളും ഈവൻ മുടിയുടെ നീളം വരെ അവർ രേഖപ്പെടുത്തുകയും അങ്ങനെ വിശദമായ ഒരു റിപ്പോർട്ട് കോടതിക്ക് അയക്കുകയും അതിൻ്റെ ഒരു സംക്ഷിപ്തമായ ഒരു രൂപം അതത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ പോലീസ് സർജന് കൈമാറുന്നു. ഈ രേഖയ്ക്ക് പറയുന്ന പേര് ഈ ഇൻക്വസ്റ്റാണ്. അത് റിക്വസ്റ്റ് ടു ഡു എ പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ എന്നാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കടലാസ് കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് സർജന് ഈ മൃതദേഹത്തിൽ തൊടാനുള്ള അവകാശമുള്ളൂ. ഈ കടലാസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും ഈ കടലാസ് പോലീസ് സർജനെ ഏൽപ്പിക്കുന്നത്. പോലീസ് സർജനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു റിസീറ്റ്, ബോഡി റിസീറ്റ് എന്ന് പറയും, ഈ ബോഡി ഞാൻ ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് സമയവും ഡേറ്റും വെച്ച് ഒപ്പിട്ട് കൊടുക്കുകയും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോഡിയുടെ അവകാശം ഈ ഡോക്ടർക്ക്, ഉത്തരവാദിത്വം ഈ ഡോക്ടർക്കായിരിക്കും. ഈ ഡോക്ടർ മോർച്ചറിക്കകത്ത് രാവിലെ പകൽ വെളിച്ചത്തിൽ മാത്രം ചെയ്യാമെന്നുള്ളൊരു എക്സാമിനേഷനാണ് പോസ്റ്റ്മോർട്ടം പരിശോധന എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പല മുറിവുകളും പല നിറവ്യത്യാസങ്ങളും ആർട്ടിഫിഷ്യൽ ലൈറ്റിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ഡേ ലൈറ്റിൽ തന്നെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം പരിശോധന വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അവസാനിപ്പിക്കണം എന്ന് പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി അകത്ത് കയറ്റി കഴിഞ്ഞാൽ ആദ്യമായിട്ട് നടത്തുന്ന എക്സ്റ്റേണൽ എക്സാമിനേഷനാണ്. തല മുതൽ പാദം വരെയും ബാക്ക്, അതായത് പിൻഭാഗവും മൊത്തം പരിശോധിക്കുന്നു. പരിശോധിച്ച് അതിൽ കണ്ട ഓരോ അടയാളങ്ങളും എന്ന് പറഞ്ഞ മുറിവുകളും ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുകളും പ്രത്യേകമായ ഒരു പുസ്തകത്തിൽ, അതിൻ്റെ ഡീറ്റെയിൽ നോട്ട് എന്ന് പറയും, ആ ഡീറ്റെയിൽ നോട്ടിൽ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചേഞ്ചസ്, മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായി 3 ചേഞ്ചസ് ഉണ്ടാകുന്നു. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ താപനില നഷ്ടമാകുന്നു. ശരീരത്തിൻ്റെ താപനില കുറഞ്ഞു വരുന്നു. അത് എന്ന് പറഞ്ഞ ബോഡി വിൽ ബി കൂൾ എന്ന് ആയിരിക്കും ആ സമയത്ത് നിന്ന് പോസ്റ്റ്മോർട്ടം ആ അവസ്ഥയിൽ കാണുന്നത്. മരണം നടന്ന് 2 മണിക്കൂർ തൊട്ട് നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസ് കൊയാഗുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് മസിൽസിന് ഒരു ദൃഢത ഉണ്ടാകുന്നു. അതാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈയും കാലും എന്ന് പറഞ്ഞാൽ വടി പോലെ ഇരിക്കുന്നത്. അതിനെ എന്ന് പറഞ്ഞാൽ പിടിച്ച് നേരെയാക്കി വയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പോസ്റ്റ്മോർട്ടം ചേഞ്ചസിൽ ആദ്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന താപനിലയിലുള്ള താപനില കൂളാകുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ദൃഢത ഉണ്ടാകുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബോഡി എങ്ങനെ കിടക്കുന്നു എന്നുള്ള അനുസരിച്ച് നമ്മുടെ ഏറ്റവും താഴ്ന്ന നിലയിൽ ഡിപ്പെൻഡൻറ്റ് പാർട്ട് എന്ന് പറയുന്ന ബാക്കിൽ ഒരു കളർ ചേഞ്ച് ഉണ്ടാകുന്നു. അത് രക്തം താഴോട്ട് ഉള്ളിൽ കൂടെ കാപ്പിലറിയിൽ കൂടെ ലീക്ക് ചെയ്ത് ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൽ നിന്ന് വന്ന് നമുക്ക് മരണ സമയം കണ്ടുപിടിക്കാം. ലാസ്റ്റിൽ നോക്കുന്നത് മരിച്ച് ഒരു 18 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിൻ്റെ വലത്തുവശത്തുള്ള ഭാഗത്ത് ഒരു ഗ്രീൻ കളർ ചേഞ്ച് ഉണ്ടാകുന്നു. ഇത് ഡീകമ്പോസിഷൻ, അതായത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ശരീരം അഴുകുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമായിട്ട് കാണുന്നതാണ്. ഉള്ളിൽ വലത്തുവശത്ത് ലോവർ അബ്ഡമിൻ്റെ പുറത്തായി കാണുന്ന ഈ കളർ ചേഞ്ച്. അപ്പോൾ ഇത്രയും പരിശോധിച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും പരിശോധിച്ച് അതിനുശേഷം നമ്മുടെ ഈ താടി എല്ല് മുതൽ പ്യൂബിസ് എന്ന് പറയുന്ന പൊക്കിളിന് താഴെയുള്ള ആ എല്ലിൻ്റെ അറ്റം വരെ ഉള്ള ഒരു ഇൻസിഷൻ എന്ന് പറഞ്ഞാൽ അത് സർജിക്കൽ പ്രൊസീജിയറാണ്. ഒരു കീറൽ ഈ ഡോക്ടർ ഇടുന്നു. അതുപോലെ രണ്ട് സൈഡിലും കീറിയതിന് ശേഷം ആദ്യം ഈ പൾമൻറി എംബോൾസം എന്നൊക്കെ പറയുന്ന ചില ഇതുണ്ട്, അതൊക്കെ പിന്നെ ഈ ലങ്സിൽ എയർ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാൻ വേണ്ടി അതിൻ്റെ ടെസ്റ്റുകളൊക്കെ ആ സമയത്തായിരിക്കും ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഓരോ അവയവവും എടുത്ത്
ഓരോ അവയവത്തിൻ്റെ നിറഞ്ഞ ഘടന, അതിൻ്റെ നിറഞ്ഞ അപ്പോഴുണ്ടായ ചേഞ്ചസ്, ഇതെല്ലാം പഠിച്ചതിന് ശേഷം കുറേ സാധനങ്ങൾ, അതായത് നമ്മുടെ സ്റ്റൊമക്കും സ്റ്റൊമക്കിൻ്റെയുള്ള കണ്ടൻസും, ഇൻ്റസ്റ്റൈനും ഇൻ്റസ്റ്റൈനിൻ്റെ കണ്ടൻസും, 500 gram ലിവറും ഓരോ കിഡ്നിയുടെ പകുതിയും, 30 ml രക്തവും 30 ml യൂറിനും കളക്ട് ചെയ്ത് ഇത് കെമിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിൽ നിന്നും ഓരോ ബിറ്റ് എടുത്ത് ഇത് പത്തോളജി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആണ് ഒരു പോസ്റ്റ്മോർട്ടം പരിശോധനയുടെ കൃത്യമായ റിപ്പോർട്ട് ഡോക്ടർ കൊടുക്കുന്നത്. അതിനു മുമ്പ് മരിച്ചു കഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കും, നിറഞ്ഞ മരണത്തിൽ എന്തെങ്കിലും നിറഞ്ഞാൽ ഞങ്ങൾ എന്താണ് മുകളിലുള്ള ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറയേണ്ടത്. അപ്പോൾ ഡോക്ടർ പറയുന്ന നിറഞ്ഞ ഇതിനകത്ത് വേറെ മരിക്കാൻ വേറെ ഇഞ്ചുറീസ് ഒന്നും കാണുന്നില്ല, പിന്നെ നിറഞ്ഞ നാച്ചുറൽ ഡിസീസ് അക്കൗണ്ടബിൾ ഫോർ ഡെത്ത് കാണുന്നില്ല, പോയ്സണിങ്ങിൻ്റെ വ്യക്തമായ തെളിവുകൾ കാണുന്നില്ല. അപ്പോൾ നോക്കുന്ന നിറഞ്ഞാൽ ബാക്കിയുള്ള പരിശോധന കഴിഞ്ഞതിന് ശേഷം പറയാം. പിന്നെ ചില സമയത്ത് നിറഞ്ഞാൽ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് നിറഞ്ഞ അപ്പോൾ തന്നെ കൊറോണറി രക്തധമനി അടഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അടഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കപ്പോൾ പറയാം ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ് മരിക്കുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ നമുക്ക് അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ മരണകാരണം അപ്പോൾ തന്നെ പറയും. മരണകാരണം അപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിൽ ഈ രാസപരിശോധനയ്ക്കും ഹിസ്റ്റോപത്തോളജി പരിശോധനയ്ക്കും ശേഷമേ മരണകാരണം പറയാൻ പറ്റുള്ളൂ.